ഗ്രാഫിക്സും ഈ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ അന്ന് വരുന്നതാണ്. അപ്പോൾ നമുക്ക് പിന്നെ വേറെ അങ്ങനെ അൽത്തൂലത്തായിട്ട് വലിയ കാര്യങ്ങളൊന്നും വലിയ പ്രശ്നമില്ല. നമ്മുടെ ഈ ഒരു ഗ്ലാസ് ഏരിയയിൽ വരുന്നുണ്ട്. പിന്നെ അതേപോലെ വൈപ്പറിൻ്റെ ഏരിയയിൽ പിന്നെ മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ അങ്ങനെ ബലം കിട്ടാൻ വേണ്ടി മാത്രമാണ് പിച്ചില വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത്. ബാക്കി നമുക്ക് മൊത്തത്തിൽ ഇവിടെ ഫ്രണ്ട് ഗ്ലാസ് ഏരിയ ഈ ഒരു പീസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഇനി കുറച്ച് ദിവസം പിടിക്കാൻ ഇവിടെ ഫുള്ള് കുഴിച്ചിടുമ്പോഴാണ് ഈ വണ്ടി വന്നത്. ഓക്കെ, എഞ്ചിനും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ആരും കണ്ടിട്ടില്ലെങ്കിൽ ഇതേപോലെ നമ്മുടെ എഞ്ചിനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ പെയിൻറ്റിങ്ങിനൊക്കെ കൊണ്ടുപോകാൻ തോന്നുന്നു. നമ്മളിന്ന് ടാറ്റാ സുമോ ഗോൾഡാണല്ലോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പെയിൻറ്റിങ് റിവ്യൂ പിന്നെ കുറച്ച് പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് നമുക്ക് നോക്കാം ഇതിൻ്റെ പാച്ച് വർക്കും കാര്യങ്ങൾ. നമുക്ക് ഇതിൻ്റെ വർക്ക് തുടങ്ങാം. ഓക്കെ, ടാറ്റാ സുമോ നമുക്ക് പെയിന്റ് ചെയ്ത് കഴിയുമ്പോൾ എത്ര രൂപ വരും ഏകദേശം ഒരു കണക്കൊന്ന്? ഇതിന് പാച്ച് വർക്ക് ഇവിടെ ഫുള്ള് കുഴിച്ചിടുമ്പോഴാണ് ഈ വണ്ടി വന്നത്. ഓക്കെ, ഇപ്പോൾ ഈ ഡാഷ്ബോർഡ് ഇറക്കേണ്ടി വരും. ഫൈബർ ആയതുകൊണ്ട് തൊള്ളക്കാൻ ചാൻസ് നമ്മൾ ചൂടാക്കുന്നുണ്ട്. ഇല്ല വന്നോളാം, കുഴപ്പമില്ല. നമ്മൾ ഈ സാധനം ഫുള്ള് ഇറക്കണം. ഇത് ഫുള്ള് ഇറക്കിയിട്ട് നമ്മൾ പാച്ച് വർക്ക് ചെയ്യുന്നത് പീസ് വെച്ചിട്ട് ഇതേപോലെ ഷേപ്പിൽ അടിച്ചുണ്ടാക്കി കഴിയുന്നത്. ഓക്കെ, ഈ സംഭവം പിന്നെ മേഖലയിലൊക്കെ ഫ്രെയിം വർക്കാണ് കൂടുതലുള്ളത്. ഗ്ലാസ് ഫ്രെയിം വർക്കാണ് കൂടുതലായിട്ടുള്ളത്. ഇതേപോലെ പീസുകൾ ഉണ്ടാക്കിയാണ് വെക്കുന്നത്. ലൗഡായിട്ട് വന്നു. ഇതേപോലുള്ള പീസുകൾ ഉണ്ടാക്കിയാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ അതിനകത്ത് വേറെ നോർമൽ പാച്ച് വർക്ക് അല്ലേ? നോർമൽ പാച്ച് വർക്ക് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. പെയിന്റ് ചേഞ്ച് ചെയ്യുന്നുണ്ടോ? പെയിന്റ് ചേഞ്ച് ചെയ്യുന്ന കാര്യം കസ്റ്റമറോട് സംസാരിച്ചിട്ടുണ്ട്. കസ്റ്റമർ ബഡ്ജറ്റിന്റെ പ്രശ്നമായിട്ട് ആ ബഡ്ജറ്റ് നമ്മളിതിന്റെ പെയിന്റിങ് ഒരു റെഡ് പോളോ റെഡ് മോഡലിൽ ഒരു പെയിന്റ് അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം എത്ര രൂപ വരും നമുക്ക് ഒരു ടാറ്റ സുമോ ചെയ്യുമ്പോൾ? ഫുൾ പെയിന്റ് ആണെങ്കിൽ ഒരു 25 രൂപ. അപ്പോൾസറി ഉൾപ്പെടെയാണോ? സീറ്റ് ഉൾപ്പെടെയാണോ? അപ്പോൾസറിക്ക് ഒരു 8 രൂപ. അതല്ല, മൊത്തത്തിലാണോ നമ്മൾ ചെയ്യുന്നത്? ഓക്കെ, അപ്പോൾസറി, പോളിഷിങ്, പെയിന്റിങ് ഇതിലൊക്കെ ഫെയ്ഡായിട്ടെല്ലാം ക്ലിയർ ചെയ്താണ് കൊടുക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നിലവിൽ ഇതിന് മാത്രമാണെന്നുണ്ടെങ്കിൽ ഒരു 8 രൂപ. 8 രൂപ വേണമെങ്കിൽ അവിടെ ഉണ്ട്. അല്ല, മൊത്തത്തിൽ നമുക്ക് പെയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഏകദേശം ഒരു നോർമൽ ഇതേപോലെ ടാറ്റ സുമോ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റിയ ഒരു ഇതേപോലെ വേറെ പാർട്ടില്ലാത്തവർക്കാണെങ്കിൽ നമുക്കൊരു 20 രൂപയ്ക്ക് ഫുൾ പെയിന്റിങ് നോർമലായിട്ട് ചെയ്യാം. നമ്മൾ ചെയ്തു. ഓക്കെ, ചേട്ടൻ്റെ കട എവിടെ നിൽക്കുന്നത്? നമ്മുടെ കണിച്ചുളങ്ങര. നമ്മുടെ കടയെന്ന് പറഞ്ഞാൽ കണിച്ചുളങ്ങര ഹൈവേയിൽ ജംഗ്ഷൻ്റെ തൊട്ട് തെക്ക് വശത്ത് പീപ്പിൾസ് റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്പോസിറ്റ് ബിഗ്സ് മെക്കട്രോണിക്സ് എന്ന് പറയുന്ന സ്ഥാപനം. ഓക്കെ, ചേട്ടൻ എത്ര നാളായിട്ടുണ്ടോ ഈ ഫീൽഡിൽ വന്നിട്ട്? ഒരു 9 വർഷമായി. 9 വർഷം. ഓക്കെ ചേട്ടാ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇതാണ് കേട്ടോ നമ്മുടെ ടാറ്റ സുമോ ഗോൾഡ്. ഒരു ഗോൾഡൻ ടൈപ്പ് തന്നെയാണ് ഇതിൻ്റെ കളർ. ഇനി കളർ ഏതാണെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ ബാക്കി നമുക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. ഇവിടെയൊക്കെ കുറച്ച് അതായത് ചെറുതായിട്ടൊരു പാച്ച് വർക്കും കാര്യങ്ങളും നമ്മുടെ ഈ ഒരു ഗ്ലാസ് ഏരിയയിൽ വരുന്നുണ്ട്. പിന്നെ അതേപോലെ വൈപ്പറിൻ്റെ ഏരിയയിൽ പിന്നെ ഈ ഒരു ഫ്രണ്ട് ഏരിയ മാത്രമേ ഒരു ചെറിയ പാച്ച് ഏരിയ വരുന്നുള്ളൂ. ബാക്കിയൊക്കെ കുഴപ്പമില്ലാത്തൊരു ബോഡിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത്യാവശ്യം കുഴപ്പമില്ല. ഇതിവിടെ ഒരു ചെറിയൊരു ഒരു ഡസ്റ്റ് പോലെ ഉണ്ട്. പിന്നെ വേറെ അങ്ങനെ അൽത്തൂലത്തായിട്ട് വലിയ കാര്യങ്ങളൊന്നും വലിയ പ്രശ്നമില്ലാത്ത രീതിയിലുള്ളൊരു പാച്ച് വർക്കൊന്നും നമ്മൾ ഇതിൽ കാണുന്നില്ല. വേറെ ഇപ്പോൾ അത്യാവശ്യം 2012 മോഡൽ സുമയല്ല. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു വണ്ടി തന്നെയാണ്. നോക്കൂ, ഇതിൻ്റെ ഗ്രാഫിക്സും ഈ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ അന്ന് വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ ഫുള്ള് നോക്കിയിട്ട് നമുക്ക് കാണാൻ കേട്ടോ. ഇതിൻ്റെ അകത്തേക്കൊന്ന് പോയി നോക്കാം. അകത്ത് പോവുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു. പിന്നെ ഇവിടെയൊക്കെ ചെറിയൊരു തുരുമ്പും കാര്യങ്ങളൊക്കെ ഉള്ളു. പിന്നെ നമ്മുടെ 5 സീറ്റുള്ള ഒരു 7 സീറ്റർ വണ്ടിയാണ്. അപ്പോൾ ബാക്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഇരിക്കാം, അപ്പുറത്തും ഇപ്പുറത്തേക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ളൊരു. പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഹെഡ് റൂഫാണ് കേട്ടോ. ഈ ടാറ്റ സുമോ എന്നൊക്കെ പറഞ്ഞാൽ ഒരു പണ്ട് തൊട്ടുള്ളൊരു XUV കൊടുത്തൊരു വണ്ടിയാണ്. മറ്റുള്ള വണ്ടികളൊക്കെ വരുന്നതിന് മുമ്പ് 10-25 വർഷം മുമ്പേ ഉള്ള വണ്ടികളാണ് ഈ ടാറ്റ സുമോ എന്നൊക്കെ പറയുന്നത്. നമ്മൾ പണ്ടൊക്കെ കുഞ്ഞിലേക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇതിലേക്ക് കയറാനായിട്ട് കൊതിച്ചിരുന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് പെയിൻറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞ് ഫുൾ ഡീറ്റെയിൽ നമുക്കറിയാം. അപ്പോൾ ഗ്ലാസ് ഏരിയ നമ്മുടെ ഫ്രണ്ട് ഗ്ലാസ് ഏരിയ എടുത്ത് കളഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഴിച്ചിട്ടുള്ള കുറച്ച് സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്കിനിയിപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെയും കുറച്ച് ഇതിൻ്റെ പാച്ച് വർക്കിൻ്റെയൊക്കെ കണ്ടിട്ട് നമുക്ക് ഇതിൻ്റെ അവസാനം നമുക്കൊരു ഫുൾ റീസ്റ്റോറേഷൻ പോലെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ നമുക്ക് ഇവിടെയും കുറച്ച് ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറെ വലിയ പ്രശ്നമൊന്നും കുഴപ്പമൊന്നുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ദിവസം നമ്മൾ ന്യൂജൻ ഒരു സുമോ തന്നെയാണ് ഒരു ഫ്രണ്ട് ഏരിയ കണ്ടിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു നമ്മുടെ ഗ്ലാസ്സിലേക്ക് ബീഡിങ് ഇടാനുള്ള ഒരു പീസാണ് ഇപ്പോൾ നമ്മുടെ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം പോയിരിക്കുകയാണ്. അപ്പോൾ ആ പീസാണ് ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നമുക്ക് അവിടെയും ഇതേപോലെ ഒരു പീസ് ഇട്ട് ചെയ്യാം. ചേട്ടൻ്റെ ഐഡിയക്കാണ് ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ബാക്കിയുള്ള. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് എടുത്തിട്ട് കാണിക്കാവോ അതിൻ്റെ ഉള്ളിൽ? ഇനിയിപ്പോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇനി പീസ് വെച്ചിട്ട് ഈ പീസ് വെച്ച് സ്പോട്ട് അടിച്ച് വെൽഡ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പഴയ പോലെ ഈ ഒരു സംഭവം പോലെയൊക്കെ തന്നെ നമുക്ക് ഇവിടെയും ആവും അല്ലേ? അതെ അതെ. കറക്റ്റ് ആ ബീഡിങ് കറക്റ്റ് നമ്മൾ ഇതെന്ന് വെച്ചാൽ കെയർഫുൾ ആയിരിക്കണം അല്ലേ? അതെ അതെ. അല്ലെങ്കിൽ ഗ്ലാസ് വിടത്തില്ല. ഗ്ലാസ് എന്ന് വെച്ചാൽ മെയിനായിട്ട് വണ്ടിയുടെ മെയിൻ ഗ്ലാസ് ആണ്. അപ്പോൾ ആ നമ്മൾ ഈ ഒരു പോർഷനൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് അല്ലേ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിലിംഗ് ആയിരിക്കണം. അല്ലെങ്കിൽ വെള്ളം ഉള്ളിൽ കയറാൻ ചാൻസ് ഉള്ളിലോട്ട് കയറാൻ സാധ്യതയുണ്ട്. മാത്രമല്ല കറക്റ്റ് സീറ്റിംഗ് ആയിരിക്കണം. എന്ന് വെച്ചാൽ കറക്റ്റ് നമ്മൾ ഈ ഒരു മോൾഡിംഗ് ഒക്കെ ചേട്ടൻ്റെ കൈപ്പണിയാണ്. ചേട്ടൻ്റെ ആ ഒരു ഇതിന് വെച്ച് ചെയ്തെടുക്കുന്നതാണ്. അല്ലാതെ ഒരു കമ്പനിയിൽ നിന്ന് ഒരു പഞ്ച് ചെയ്ത് വരുന്ന സാധനമൊന്നും അല്ല ഇത് ചേട്ടൻ കൈ കൊണ്ട് ചെന്ന് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ സൈഡും ചേട്ടൻ അതേപോലെ തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. ഇതൊക്കെ ചേട്ടൻ്റെ കൈപ്പണിയിൽ ചെയ്യുന്നതാണ്. അല്ലാതെ നമ്മൾ അടുക്കാതെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം. ഇന്ന് ഏകദേശം ഒരു 4ാമത്തെ ദിവസമാണ് കേട്ടോ. ഒരു 4ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുക. 2-3 ദിവസമൊക്കെ ഇത് വർക്കില്ലാതെ കിടന്നുകൊണ്ട് പിന്നെ ഞാൻ വന്ന് ചെയ്യുക. നമ്മുടെ അത്യാവശ്യം എല്ലാ വർക്കും ചെയ്ത് കണ്ടോ. ഇപ്പോൾ നല്ല ഫിനിഷിംഗ് ആക്കി. അതായത് നമ്മളിവിടെ ഒരു സംഭവങ്ങളൊക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്. അത് ഫിനിഷിംഗ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള ചെറിയ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി നമുക്ക് മൊത്തത്തിൽ ഇവിടെ ഫ്രണ്ട് ഗ്ലാസ് ഏരിയ വരുന്ന എല്ലാം നമ്മളിപ്പോൾ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ പിന്നെ ഒരു പെയിൻറ്റിങ് വർക്കാണ്. പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ റീസ്റ്റോറേഷൻ ഒന്ന് കാണാം കേട്ടോ. ഓക്കെ.
എടാ ആ വാഗണറിൻ്റെ എഞ്ചിനൊന്ന് അഴിച്ചൊന്ന് പുറത്തിറക്കണം. ഇപ്പോൾ മറ്റേ ആ ഗ്ലാസിൻ്റെ ആ ഏരിയ മറ്റേ ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കുറേ. അപ്പം നമ്മളിപ്പോൾ അവിടുത്തെ പീസും വെച്ച് അതേപോലെ നമ്മൾ എഞ്ചിനും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ആരും കണ്ടിട്ടില്ലെങ്കിൽ ഇതേപോലെ നമ്മുടെ എഞ്ചിനും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഒരു ടാറ്റാ സുമോയുടെ ഈ ഒരു സ്ഥലം പോയിരിക്കുമായിരുന്നല്ലോ. നല്ല പക്കയായിട്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചേട്ടൻ. അതേപോലെ തന്നെ ഇതുണ്ടോ, ഈ ഒരു സൈഡും മൊത്തത്തിൽ പോയിരിക്കുമായിരുന്നു. അതിപ്പോൾ ഏകദേശം ഓക്കെയാണ്. പക്ഷേ അതെനിക്ക് കാണിക്കാൻ പറ്റില്ല, ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ടാണ്. ബാക്കിയുള്ള ഓൾമോസ്റ്റ് എല്ലാവർക്കും നമ്മുടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ എന്തോ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാനുള്ളൂ. നമ്മുടെ ഈ ടാറ്റാ സുമോ നമ്മുടെ പെയിൻ്റ് അടിക്കാനായിട്ട് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ പയ്യൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പഴം പോലെ കിടക്കുന്നത് അല്ല ഗിയർ. അടിച്ചോ. എടാ എ സി ആണോ? എന്താ അത്? അപ്പോൾ നമ്മൾ ടാറ്റാ സുമോ എടുക്കുക കേട്ടോ. ജസ്റ്റ് ഇത് ബാക്കിയുള്ള നമ്മുടെ ഇത് പാച്ച് വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ പെയിൻറ്റിങ്ങിലേക്ക് കൊണ്ടുപോകാൻ തോന്നുന്നു. നമുക്ക് നോക്കാം.